മലയാളത്തിൽ ഒന്ന് രണ്ട് കഥാപാത്രങ്ങൾ അത് നായികയായിട്ട് വേണമെന്ന് നിർബന്ധമില്ലെങ്കിലും അത്തരത്തിൽ വന്ന് അധികം ശ്രദ്ധിക്കാതെ പോയ ഒരുപാട് നടീനടന്മാരുണ്ട്. അത്രമേലായിരിക്കും അവരുടെ കഥാപാത്രവും അവരുടെ അഭിനയ മികവും. അത്തരത്തിൽ ഒരുപാട് നടീനടന്മാരുടെ കൂട്ടത്തിൽ ഒരു പ്രധാനി തന്നെയാണ് സുമാ ജയറാം. മലയാള സിനിമയിൽ അധികം ശ്രദ്ധ നേടാതെ പോയ ഒരു സിനിമാ താരം തന്നെയാണ് സുമാ ജയറാം. മഴയത്ത് മുൻപേ, ഇഷ്ടം, ക്രൈം ഫയൽ, ഭർത്താവ് ഉദ്യോഗം, കുട്ടേട്ടൻ, എന്റെ സൂര്യപുത്രയ്ക്ക് തുടങ്ങിയ ചിത്രങ്ങളിൽ സുമ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇവയെല്ലാം തന്നെ മലയാളം കണ്ട ഹിറ്റുകളും മലയാളത്തിലെ ഹിറ്റ് നായകന്മാരായിരുന്നു ഈ സിനിമയിലെ ഒക്കെ നായകന്മാർ. എന്നിട്ടും ഇപ്പോൾ സുമ എവിടെ എന്നുള്ള ചോദ്യമാണ് മലയാളികൾക്കുള്ളത്. സുമയുടെ ഒരു വിശേഷം കിട്ടാൻ പോലും ആരാധകർ കാത്തിരിക്കുന്നു എന്ന് പറയാം. മമ്മൂട്ടി എന്ന നടന്റെ കരിയറിലെ വ്യത്യസ്തമായ ഒരു കഥാപാത്രമായിരുന്നു കുട്ടേട്ടൻ എന്ന സിനിമയിലെ. നടന്റെ മാത്രമല്ല, ലോഹിതദാസ് എന്ന തിരക്കഥാകൃത്തിന്റെ, ജോഷി എന്ന സംവിധായകന്റെ മുൻ സിനിമകളിൽ നിന്ന് ഏറെ വ്യത്യസ്തമായിരുന്നു കുട്ടേട്ടൻ. മമ്മൂട്ടിയുടെ സ്ത്രീതൽപരനായ വിഷ്ണുനാരായണൻ എന്ന കുട്ടേട്ടൻ കഥാപാത്രം ഇന്നും ആരാധകർക്ക് വളരെ പ്രിയപ്പെട്ട ഒന്ന് തന്നെ. അങ്ങനെ കുട്ടേറ്റൻ തിരിച്ച് പണി കൊടുക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. ജയ എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. ഞാൻ നിനക്ക് എന്ത് വേണമെങ്കിലും തരും, പക്ഷെ പകരം നീ എനിക്ക് എന്ത് തരുമെന്ന് കുട്ടേറ്റൻ ജയയോട് ചോദിക്കുമ്പോൾ അങ്കിളിന്റെ കവളത്ത് ഒറ്റ അടി തരും എന്നാണ് ജയ കൊടുക്കുന്ന മറുപടി. ശരീരത്തിൽ തൊട്ടുള്ള സ്നേഹമൊന്നും വേണ്ട എന്ന് ജയ അതിനോടൊപ്പം പറയുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു പെൺകുട്ടി, ശക്തമായ സ്ത്രീ കഥാപാത്രം എന്ന് തന്നെ പറയുന്ന ഒരു പെൺകുട്ടിയെ അന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഇപ്പോൾ ആ താരം എവിടെയാണെന്നും എന്താണെന്നും അന്വേഷിക്കുകയാണ് മലയാളികൾ. മുൻപ് ചെറിയ വേഷങ്ങളിൽ സിനിമയിലെത്തി നടിക്ക് ആദ്യമായി കിട്ടുന്ന ശ്രദ്ധേയമേഷം ഇത് തന്നെയായിരുന്നു. സ്കൂൾ പഠനകാലം മുതൽക്കേ തന്നെ കലാരംഗത്ത് സജീവമായിരുന്നു സുമാ ജയറാം. സെവൻ ആർട്സ് നിർമ്മാണ കമ്പനിയുടെ പുതിയ സിനിമയിലേക്ക് പുതുമുഖങ്ങളെ തേടുന്നു എന്ന വാർത്ത തന്റെ അച്ഛൻ സുഹൃത്തു വഴി സുമാ ജയറാം അറിയുന്നത്. അങ്ങനെയാണ് മോഹൻലാൽ നായകനായ മൂന്നാം മുറ എന്ന സിനിമയിൽ ചെറിയൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നടി സിനിമയിലേക്ക് എത്തുന്നത്. അതിനുശേഷം അഭിനയിച്ച ഭരത് ഗോപി സംവിധാനം ചെയ്ത ഉത്സവപ്പിറ്റേൻ എന്ന സിനിമയിലെ മാലതി എന്ന കഥാപാത്രവും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. കെ മധു സംവിധാനം ചെയ്ത അടിക്കുറപ്പ് എന്ന സിനിമയിലും സുമാ ജയറാം അഭിനയിച്ചു. സൈനവ എന്നായിരുന്നു ഇതിൽ താരത്തിന്റെ കഥാപാത്രത്തിന്റെ പേര്. ലോഹിതദാസിന്റെ തിരക്കഥയിൽ സിബി മലയാൾ സംവിധാനം ചെയ്ത മാലയോഗം എന്ന സിനിമയിൽ സുമാ ജയറാം പിന്നീട് അഭിനയിച്ചത് തന്നെ വഴിത്തിരിവായി മാറി. ജയറാം, മുകേഷ്, പാർവതി തുടങ്ങിയവരായിരുന്നു ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. വചനം, വർത്തമാനകാലം, നാളെ എന്നുണ്ടെങ്കിൽ, എഴുന്നള്ളത്ത് തുടങ്ങിയ സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. എന്റെ സൂര്യപുത്രിക്ക് എന്ന സിനിമയിൽ അമല അവതരിപ്പിച്ച നായക കഥാപാത്രത്തിന്റെ കൂട്ടുകാരിയായും നടി പിന്നീട് എത്തുകയായിരുന്നു. കമലതളം, കൺഗ്രാചുലേഷൻസ് മിസ്സസ് അനിതാ മേനോൻ, പണ്ട് പണ്ടൊരു രാജകുമാരി, കന്യാകുമാരിയിലെ കവിത, പോലീസ് ഡയറി തുടങ്ങിയ നിരവധി സിനിമകളിൽ സുമാ ജയറാമിന്റെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. മിനിസ്ക്രീൻ രംഗത്ത് സജീവമായിരുന്നു താരം. മിനിസ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങി നിന്നതുകൊണ്ട് തന്നെ താരം ഏറെ സുപരിചിതയാണ്. അരുണ എന്ന വളരെ ജനപ്രീതി നേടിയ സീരിയലിലെ ടൈറ്റിൽ കഥാപാത്രമായി തന്നെ സുമാ ജയറാം മിനിസ്ക്രീനിൽ അരങ്ങേറ്റം കുറിച്ചു. സ്ഥലത്തെ പ്രധാന ഫയൻസ് കൌസു, ഏകലവ്യൻ സിനിമയിലെ സൂസൻ നാജോൺ, ജോൺ ലാസ്റ്റിലെ സൂസൻ, മഴയത്ത് മുൻപേയിലെ റന, കലാപാനിയിലെ ശ്രീകണ്ഠൻ നായരുടെ മകൾ തുടങ്ങിയ കാലത്ത് സുമാ ജയറാം അവതരിപ്പിച്ച കഥാപാത്രങ്ങളൊക്കെ തന്നെ മലയാളികളുടെ ഫേവറേറ്റും പിടിച്ചിരുത്തതുമായിരുന്നു. സിബി മലയാൾ സംവിധാനം ചെയ്ത ഇഷ്ടം എന്ന സിനിമയിലെ പ്രശ്നക്കാരിയായ മരുമകൾ ഗിരിജയെ ഇന്നും മലയാളികൾ മറന്നിട്ടില്ല. ശ്രീനിവാസന്റെ ഭാര്യയായി ഈ സിനിമയിലൂടെ എത്തിയതുകൊണ്ട് തന്നെ താരത്തിന് ഏറെ പ്രശസ്തിയാണ് ലഭിച്ചത്. സിനിമയിൽ ശ്രീനിവാസൻ അവതരിപ്പിച്ച കഥാപാത്രത്തെയും അതുപോലെ ഭാര്യയുടെ ഹുങ്കുള്ള കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അങ്ങനെ ലോഹിതദാസ് സംവിധാനം ചെയ്ത കസ്തൂരിമാനായിരുന്നു താരം അവസാനമായി അഭിനയിച്ച ചിത്രം. ബാല്യകാല സുഹൃത്തായിരുന്ന ഫിലിപ്പ് മാത്യു ലല്ലൂസിനെയാണ് നടി വിവാഹം ചെയ്തത്. വിവാഹത്തിന് ശേഷം അഭിനയ ജീവിതത്തോട് വിട പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അടുത്ത സമയത്ത് ട്രാവൽ ബ്ലോഗിലൂടെയും മറ്റുന്നൊരു സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ തുടങ്ങി. അപ്പോഴാണ് എല്ലാവരും ഇത് നമ്മുടെ പഴയ നടിയല്ലേ എന്ന് ഓർത്ത് പറയാൻ തുടങ്ങിയത്. ഇപ്പോൾ തങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്ന പുതിയ അതിഥിയെ വരവേൽക്കുവാൻ കാത്തിരിക്കുകയാണ് സുമയും ഭർത്താവും ലല്ലുവും. എന്തായാലും ഇവരുടെ വിശേഷങ്ങളൊക്കെ മലയാളികൾ ഇപ്പോൾ അറിയുകയാണ് എന്ന് തന്നെ പറയാം. രണ്ട് പതിറ്റാണ്ട് കാലമായി സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെച്ച ഈ താരത്തെ പലപ്പോഴും മലയാള സിനിമകൾ വേണ്ടത്ര പരിഗണന നൽകിയിട്ടില്ലെന്ന് തോന്നാം. ഇടക്കാലത്ത് ഗ്ലാമർ പ്രദർശനത്തിലൂടെ ശ്രദ്ധ നേടാൻ ശ്രമിച്ച സുമയുടെ ഒരു ശ്രമവും വിജയിച്ചിരുന്നില്ല. സിനിമയിൽ നിന്ന് മാറി നിന്നത് നല്ല വേഷങ്ങൾ വരാത്തത് കൊണ്ട് തന്നെയാണ്. പിന്നെ കുറച്ചു കാലം വിട്ടു നിൽക്കണമെന്ന് തോന്നിയത് കൊണ്ടും അങ്ങനെ വിട്ടുനിന്നു. നല്ല കഥാപാത്രങ്ങൾ ലഭിക്കുകയാണെങ്കിൽ തിരിച്ചു വരാമെന്നായിരുന്നു പറഞ്ഞത്. മലയാളത്തിൽ എനിക്ക് അവസരം കുറവായിരുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ തമിഴിൽ കിട്ടിയിട്ടുണ്ട്. രജനീകാന്തിന്റെ നായികയായി അവസരം ലഭിച്ചിരുന്നു. എന്നാൽ ആ സമയത്ത് ചില പ്രത്യേക കാരണങ്ങളാൽ എനിക്ക് അവിടെ പോകാൻ പറ്റിയില്ല എന്നതുകൊണ്ട് തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നു. സുമ വിവാഹിതയാകുന്നു എന്ന വാർത്ത കുറിച്ച്
10 വർഷങ്ങൾക്ക് മുൻപ് വന്നിരുന്നു. വിവാഹത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാൻ സമയമായിട്ടില്ല എന്നായിരുന്നു ആദ്യം താരം പ്രതികരിച്ചത്. പിന്നീടാണ് ഇത് ബാല്യകാലമുള്ള സുഹൃത്താണെന്നും പ്രണയ വീട്ടിൽ അനുവദിക്കാനും അതിനെക്കുറിച്ച് സമയമെടുത്തു എന്നും താരം തുറന്നു പറഞ്ഞത്. ഇപ്പോൾ ഇത്രയും നാളായിട്ടും ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ടും ഇവർക്ക് മക്കളില്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ ഒരു കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുന്ന അവസ്ഥയിലാണ്. സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർ